നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. നിങ്ങൾ എന്റെ കഴുത്തിൽ താലി കെട്ടിയ ആള് തന്നെയാണോ? എന്താ അക്കാര്യത്തിൽ നിനക്ക് സംശയമുണ്ടോ? അവളെ കമ്പനിയിൽ നിന്ന് ഇത്ര അഹങ്കാരം കാണിച്ചിട്ട് ആർക്കും വായിൽ നാക്കില്ലായിരുന്നു. അഹങ്കാരം ശ്യാമയ്ക്കല്ല, നിനക്ക. നീ ഞങ്ങളുടെ കമ്പനിയിലേക്ക് കാലെടുത്ത് വെച്ച ഉടനെ നീ വൈസ് ചെയർപേഴ്സൺ ആയി. അത്തരത്തിലായിരുന്നു നിന്റെ പെരുമാറ്റം. ഇവിടത്തെ മൂന്ന് മരുമക്കളിലെ മറ്റു രണ്ടു പേരെക്കാളും യോഗ്യത എനിക്ക് തന്നെയാ. ഞാൻ മിസ് കേരളയാ. എന്റെ സൗന്ദര്യം മാത്രം മതി ഒരു കമ്പനിയുടെ ചെയർപേഴ്സൺ ആകാനായിട്ട്. നീ ഏത് മൂട സ്വർഗത്തിലാ ജീവിക്കുന്നേ? സൗന്ദര്യം മതി അത്രേ കമ്പനിയുടെ വൈസ് ചെയർപേഴ്സൺ ആവാൻ. എന്റെ ഐശ്വര്യേ, നീ ഇത്ര വലിയ സൗന്ദര്യവതിയാണെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? നിന്റെ ഭർത്താവായ ഞാൻ പറയുന്നത് കൊണ്ട് മാത്രമാണ് ഭാര്യയായ നീ സൗന്ദര്യവതിയാകുന്നത്. ഈ അഹങ്കാരം നിന്നെ വലിയ അപകടത്തിൽ കൊണ്ടെത്തിക്കും. ഐശ്വര്യേ, മാരകമായ ഏതെങ്കിലും അസുഖം വന്നാ മതി നിന്റെ ഈ സൗന്ദര്യമൊക്കെ അങ്ങ് പോവാൻ. നിങ്ങൾ എനിക്ക് രോഗം വരാൻ വേണ്ടിയായിരിക്കും പ്രാർത്ഥിക്കുന്നത് അല്ലേ? അല്ല, ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്റെ ഭാര്യയുടെ മനസ്സിന് വിശുദ്ധിയും സൗന്ദര്യവും ഉണ്ടാവണേന്നാ. നീ നിന്റെ മനസ്സിലെ അടങ്ങാത്ത പകയുടെയും വിദ്വേഷത്തിന്റെയും അസൂയയുടെ കഴുക്ക് ആദ്യം ഒന്ന് കഴുകി വെളുപ്പിക്കുക ഐശ്വര്യേ. എന്നിട്ട് നല്ല മനസ്സുള്ള മനുഷ്യരുടെ പ്രവൃത്തികൾ കാണും. അങ്ങനെ നീ ഒരു നല്ലവളാവാൻ നോക്ക്. ഓ, ഇവിടെ നിങ്ങളുടെ ഏട്ടന്റെയും അനിയന്റെയും ഭാര്യമാരായിരിക്കും നിങ്ങൾക്ക് നല്ലവളുമാര്. അതിലെന്താ ഐശ്വര്യ സംശയം? എന്റെ കാഴ്ചപ്പാടില് എന്റെ ഏട്ടത്തെയും എന്റെ അനിയത്തെയും വളരെ നല്ലവരാ, വളരെ സൽസ്വഭാവികളാ. ഞാൻ മാത്രം നിങ്ങൾക്ക് കൊള്ളില്ല. അത് അതൊരു യാഥാർത്ഥ്യമല്ലേ ഐശ്വര്യ? യാഥാർത്ഥ്യത്തിന് നേരെ കണ്ണടച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? പിന്നെ നിങ്ങൾ എന്തിനാ എന്റെ കൂടെ ജീവിക്കുന്നേ? ഞാനേ ആനന്ദ നിലയത്തിൽ ആനന്ദവർമ്മയുടെയും മേടയിൽ കോലോത്ത് വസുന്ധരാ ദേവിയുടെയും മകനായി പോയില്ലേ? സോഷ്യൽ സ്റ്റാറ്റസ് കീപ്പ് ചെയ്ത് എനിക്ക് ജീവിച്ചല്ലേ പറ്റൂ. അപ്പോ നിങ്ങൾ എന്റെ കൂടെ സഹിച്ച് ജീവിക്കാണല്ലേ? പിന്നല്ലാതെ? ഈ നാട്ടില് പരസ്പരം പൊരുത്തപ്പെടാനാവാത്ത ഒത്തിരി ദാമ്പത്യ ജീവിതങ്ങളുണ്ട്. അവരെല്ലാം സഹിച്ച് ജീവിക്കുക. അതുപോലെ ഞാനും അങ്ങ് സഹിച്ച് ജീവിക്കുന്നു. എന്റെ ഏട്ടന്റെയും അനിയൻ അഖിലിന്റെയും ദാമ്പത്യ ജീവിതങ്ങൾ കാണുമ്പോ എനിക്ക് അവരോട് അസൂയ തോന്നി പോവാറുണ്ട്. നിങ്ങളുടെ ഏട്ടത്തിക്ക് എന്തോ ഒരു വലിയ രഹസ്യമുണ്ട്. ആദ്യ ഐശ്വര്യ കണ്ടുപിടിച്ചിരിക്കും. നിന്റെ ഈ കണ്ണുകൾ കൊണ്ട് നോക്കിയാലേ എല്ലാവർക്കും കുഴപ്പങ്ങളെ കാണൂ. നിന്റെ ഈ കണ്ണുകൾക്ക് കിട്ടിയിരിക്കുന്ന പരിവേഷം പോലും അസൂയയാണല്ലോ. ഐശ്വര്യ, ഞാൻ മാത്രമല്ല അവര് സ്തുതിച്ച് പറയുന്നത്, എല്ലാരും പറയും. അത് അവരുടെ നന്മകൾ കൊണ്ടാ. നിങ്ങളുടെ വിശുദ്ധയായ അമൃതയടത്തിയുടെ മുഖത്ത് വെച്ചിരിക്കുന്ന കറുത്ത മുഖംമൂടി ഞാൻ എടുത്തങ്ങ് മാറ്റും. നീ അവരെ ഒരു ചുക്കും ചെയ്യില്ല. ഐശ്വര്യേ, നീ ആദ്യം നിന്റെ മനസ്സിലേക്കൊന്ന് നോക്ക് ഐശ്വര്യേ. എന്നിട്ട് ആ മനസ്സൊന്ന് ശുദ്ധീകരിക്കാൻ നോക്ക്. നിന്റെ ഒരു വിരൽ മറ്റുള്ളവർക്ക് നേരെ നീ ചൂണ്ടുമ്പോ നിന്റെ മറ്റ് നാല് വിരലുകളും നീ നിനക്ക് നേരെ ചൂണ്ടിരിക്കുക. അത് നീ മറക്കണ്ട. ഓർത്തോ നീ. എല്ലാവരും കൂടെ കൂട്ടം കൂടിയ ഐശ്വര്യക്ക് നേരെ അല്ലേ? ഐശ്വര്യ ആരാണെന്ന് കാണിച്ചു തരാം. ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.